ഹലോ ഹായ് ഫ്രണ്ട്സ്, ആർട്സ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നതെന്ന് വെച്ചാൽ ചാർജിങ് പോർട്ട്, അതായത് നമ്മൾ ചാർജ് ചെയ്യുന്നതിൽ നമ്മൾ ചാർജർ കണക്ട് ചെയ്യുന്ന പോർട്ട്, ആ ചാർജിങ് പോർട്ട് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നത്. നമുക്കത് കറക്റ്റ് ഒരു കറക്റ്റ് ഹീറ്റ് കൊടുത്താലേ അത് കറക്റ്റായിട്ട് നമുക്ക് ഇളക്കി എടുക്കാനും അത് വെക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. അപ്പോൾ ഈ ചാർജിങ് പോർട്ട് മാറുമ്പോൾ അതിന് അടുത്തുള്ള മൈക്ക് ചിലത് വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം വേറെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇളക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഇളക്കുമ്പോൾ ഹീറ്റ് കറക്റ്റ് നമ്മളൊരു ഹീറ്റ് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു 300-നകത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഹീറ്റാണ് നമ്മൾ കൊടുക്കുക. പിന്നെ ചൂസർ നമ്മളെപ്പോഴും അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്, കൈയൊക്കെ വളരെ സൂക്ഷിക്കുക നിങ്ങൾ. ഇതിൻ്റെ ചാർജ് പോർട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നാണ് നമുക്ക് ഇനി നോക്കാം. നമുക്ക് ഇളക്കാൻ അപ്പം ഇത്രയും ഇതാണ്, അപ്പം ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ഇത് ഇളക്കിയെടുത്ത സ്ഥലത്ത് നമ്മൾ തന്നെ വൃത്തിക്ക് ക്ലീൻ ചെയ്യണം. അതാണ് വെച്ചാൽ അടുത്ത് നമ്മൾ തിരിച്ച് വയ്ക്കാൻ വേണ്ടി ആ ഭാഗം നല്ല വൃത്തി ക്ലീൻ ചെയ്തെടുക്കണം. ഷോർട്ടൊന്നും വരാതെ ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്യുമ്പോൾ വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കുക. കാരണം എത്രമാത്രം ക്ലീൻ ആവുമോ അത്രയ്ക്ക് നമുക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സർക്യൂട്ട് അതിന് കിട്ടാൻ കണക്കാക്കിയാണ്. അപ്പോൾ നിങ്ങൾ ഓക്കെ. ഇപ്പോൾ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മളതിനെ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കത്തുള്ളൂ. കാരണം വെച്ചാൽ എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് അത് സെറ്റായി വരുത്തുള്ളൂ. ഇരിക്കാനുള്ള ഹോളുണ്ട്, അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നമ്മളത് ആ ഹോള് അതിൽ കിടക്കുന്ന നട്ടിനെയൊക്കെ ഒന്ന് നീക്കി ഒന്ന് നല്ല വൃത്തിയാക്കി വയ്ക്കുക. അപ്പം നമുക്കെടുത്ത് രണ്ടാമത് സോൾട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ എളുപ്പമാവും. റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്, അതായത് ഈ പോർട്ട് നമ്മളിപ്പം ചാർജിങ് പോർട്ട് നമ്മൾ ഇളക്കി തന്നെ തിരിച്ച് വയ്ക്കാൻ പോവുകയാണ്. അപ്പം അതെങ്ങനെയാണ് വയ്ക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ക്ലീൻ ചെയ്തു നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത അതേ പാനിൽ അത് ബോർഡിൽ തന്നെ നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യണം. തിരിച്ചു സെറ്റായി കഴിഞ്ഞു. നമ്മളിപ്പം ചാർജിങ് ബോർഡ് നമ്മൾ ഇളക്കി അതുപോലെ തന്നെ ഇപ്പോൾ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കതിന് ഈ സെറ്റായത് ഇത്രയും ഒരു വർക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാന്നുള്ള കാര്യമേ ഉള്ളൂ. നമ്മളിപ്പം ബോർഡ് തിരികെ നമ്മൾ ഒട്ടിച്ച ബോർഡാണ് ഇതായിരിക്കുന്നത്. ഈ ചാർജിങ് നമ്മളിപ്പം തിരികെ ഇത് ഒട്ടിച്ചെടുത്ത്. അപ്പം ഇത് കറക്റ്റാണോ നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ചാർജിങ് കണക്ടർ വേണം. ഒരു ചാർജിങ് കണക്ടർ കണക്ട് ചെയ്തിട്ട് നമുക്കത് അപ്പോൾ ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ട്, കറക്റ്റായിട്ടുണ്ട് ചാർജർ. ഓക്കെ. അപ്പോൾ നമ്മൾ ചെയ്ത വർക്ക് കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ചാർജിങ് പോർട്ട് സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, താങ്ക് യു.